ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരുടെയും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയ ശ്ലീവ മുശകാലത്തിൻ്റെ 3-ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈശോ ദൗത്യം ആരംഭിക്കുക എന്ന് പറയുമ്പോൾ ഈശോയുടെ ദൗത്യം പ്രസംഗത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. സുവിശേഷ പ്രഘോഷണത്തിലൂടെ ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ഇവിടെ അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്നാപക യോഹന്നാൻ ഈ അവസരത്തിൽ ബന്ധനസ്ഥനായിരുന്നു. ഹെറോദേസ് സ്നാപക യോഹന്നാനെ കാരാഗൃഹത്തിലാക്കി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈശോ അവിടെ നിന്നും പിൻവാങ്ങുകയാണ്. കാരണം ഈശോയുടെ സമയം ഇനിയും ആയിട്ടില്ലാത്തതിനാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുള്ളതിനാലും ഈശോ ഇപ്പോൾ ബന്ധനസ്ഥനാകാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് അവിടെ നിന്നും പിൻവാങ്ങുകയാണ്. ഈശോ പോകുന്നത് എങ്ങോട്ടാണ്? വിജാതീയരുടെ ഗലീലി എന്ന് അറിയപ്പെടുന്ന സെബുലൂൺ നഫ്താലി പ്രദേശങ്ങളിലേക്കാണ്. ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഫർനാം അതിൻ്റെ ഒരു ഭാഗമാണ്. സമുദ്രതീരത്തിലേക്കുള്ള വഴി. അവിടുത്തെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ മരണത്തിൻ്റെ നിഴലിലും മേഖലയിലും വസിച്ചിരുന്ന അന്ധകാരത്തിൻ്റെ ജനതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഈശോ കടന്നു ചെല്ലുകയാണ്. അന്ധകാരത്തിൻ്റെ മേഖലയിലേക്ക് ഈശോ കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ മുഴുവനും ഒരു പ്രകാശപൂരിതമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ ലോകത്തിൻ്റെ പ്രകാശമായി കടന്നു വന്നവനാണല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാമത്തെ തിരുവചനത്തിൽ നമ്മളതാണല്ലോ വായിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ വെളിച്ചമുണ്ടായിരിക്കും. അതേ പ്രിയപ്പെട്ടവരെ, മിശിഹ ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ചപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഇരുളിനെ എല്ലാം കീറിമുറിച്ചുകൊണ്ട് വെളിച്ചമായി അവിടുന്ന് ഈ ലോകത്തിൻ്റെ പ്രകാശമായി കടന്നു വരികയായിരുന്നു. അതേ, അന്ധകാരത്തിൻ്റെ മേഖലയിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ അവിടെയൊക്കെ പ്രകാശപൂരിതമാവുകയാണ്. ഇവിടെ വചനം പറയുന്നു, അന്ധകാരത്തിൻ്റെ മേഖലയിലും നിഴലിലും കഴിഞ്ഞവർ വലിയ ഒരു പ്രകാശം കണ്ടു. അത് ഈശോയുടെ രംഗപ്രവേശമായിരുന്നു. അവിടെ ഈശോ തന്നെ ദൗത്യം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഈ അന്ധകാരത്തിൽപ്പെട്ട ആളുകളോട് ഈശോയുടെ പ്രസംഗ വിഷയം ഒന്നായിരുന്നു. അത് തികച്ചും അന്വർത്ഥമായിരുന്നു. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ്റെ പ്രസംഗ വിഷയവും മറിച്ചൊന്നായിരുന്നില്ല. അദ്ദേഹവും ഇതുതന്നെയാണ് പ്രഖ്യാപിച്ചത്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ സുവിശേഷ പ്രഘോഷണ വിഷയം ഇതുതന്നെ ആയിരിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. 2 പ്രധാനപ്പെട്ട ചിന്തകളാണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്നത്. അതിലൊന്ന്, നമ്മുടെ പ്രസംഗ വിഷയം മാനസാന്തരത്തിൻ്റെ പ്രസംഗ വിഷയമായിരിക്കണം. മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന പ്രസംഗ വിഷയങ്ങളായിരിക്കണം നമ്മുടെ പ്രസംഗ വിഷയം. ഇന്ന് നമ്മളൊക്കെ ഒരുപാട് വചന ധ്യാനങ്ങളൊക്കെ കൂടുന്നവരാണ്. ഈ ധ്യാനങ്ങളിലൊക്കെ എത്രമാത്രം മാനസാന്തരത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മളിന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. എത്ര പേർക്ക്, ഓരോരുത്തർക്കും ഈ ധ്യാനങ്ങളിൽ സംബന്ധിക്കുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകുന്നു? മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ആയിരിക്കുന്ന തെറ്റായ അവസ്ഥയിൽ നിന്നും ശരിയായ ദൈവിക പദ്ധതിയുടെ ഭാഗത്തേക്ക് തിരിയുക എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. മെഥനോയിയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം അതുതന്നെയാണ്. റിപ്പൻറ്റൻസ് എന്നോ
ടേണിംഗ് ടുവേഴ്സ് ദി അതർ സൈഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മറ്റൊരു അവസ്ഥയിലേക്ക്, അത് നന്മയുടെ വഴിയിലേക്കാണ്, അത് ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിയുക എന്ന് തന്നെയാണ് അർത്ഥമാക്കുക. അപ്പം അതുകൊണ്ട് മാനസാന്തരം, മനസ്സിന് അന്തരം വരുന്ന അവസ്ഥ, ഇപ്പോൾ ഇരുട്ടായിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അത് വെളിച്ചത്തിലേക്ക് തിരിയുന്ന ഒരവസ്ഥ, അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം കാണുവാൻ കഴിയുക. നമുക്കറിയാം, ഭൂമി സൂര്യനോട് അഭിമുഖമായിരിക്കുമ്പോഴാണല്ലോ സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കുകയും നമ്മൾ പകൽ എന്ന് വിളിക്കുകയും ചെയ്യുന്നത്. എന്ന് പറഞ്ഞതുപോലെ നാം എപ്പോഴും ഈശോയുടെ അഭിമുഖമായിരിക്കുമ്പോഴാണ് നമ്മളിൽ ആ വലിയ പ്രകാശത്തിൻ്റെ കിരണമുണ്ടാകുന്നത്. രണ്ടാമത്തെ ചിന്ത അതുതന്നെയാണ് നൽകുന്നത്. ഈശോയോട് അഭിമുഖമായിരിക്കേണ്ടവനാണ് മനുഷ്യൻ. ഈ മനുഷ്യൻ ഈശോയിൽ നിന്നും അഭിമുഖമല്ലാതായി മാറുമ്പോഴാണ് അവൻ്റെ ഉള്ളിൽ അന്ധകാരം പ്രവേശിക്കുകയും അവൻ ഇരുട്ടിൻ്റെ മേഖലയിലും നിഴലിലും വസിക്കുന്നവനായി മാറുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കാം. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ഇരുട്ടിൻ്റെ അവസ്ഥയിലാണോ അതോ വെളിച്ചത്തിൻ്റെ അവസ്ഥയിലാണോ? വെളിച്ചത്തിൻ്റെ അവസ്ഥയിലല്ലെങ്കിൽ, ഇരുട്ടിൻ്റെ അവസ്ഥയിലാണെങ്കിൽ, അന്ധകാരത്തിൻ്റെ അവസ്ഥയിലാണെങ്കിൽ മിശിഹായാകുന്ന പ്രകാശ സൂര്യനിലേക്ക് നമ്മൾ തിരിയേണ്ടതുണ്ട്. അങ്ങനെ തിരിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ദീപ്തിയുടെ ശോഭ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ, അതിൻ്റെ ശക്തി അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾ കൊണ്ട് നമ്മൾ അന്ധവിശ്വാസങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരാണിന്ന്. ഈ അന്ധവിശ്വാസങ്ങൾ ഇന്ന് പ്രചരിപ്പിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ് താനും. ദൈവത്തേക്കാൾ പിശാചിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകം. ദൈവത്തിൽ വിശ്വസിക്കുന്നവന് ഏത് പിശാചിനെയാണ് പേടിക്കേണ്ടത്? സർവശക്തനായ ദൈവം, ഈ പ്രപഞ്ചത്തിൻ്റെ രാജാവായ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഏത് പിശാചിനെ നാം പേടിക്കണം? പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയൊക്കെ പിറകെ പോയി ഭയത്തോടെ അതിനെ വീക്ഷിച്ച് കാണുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ പിശാചിനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, പൈശാചിക പ്രവൃത്തികൾക്കല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, മറിച്ച് ദൈവിക സത്യങ്ങൾക്കും ദൈവിക സാന്നിധ്യത്തിനുമാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്രകാരം ദൈവ സന്നിധിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പിശാചും അടുത്തു വരികയില്ല. കാരണം നമ്മുടെ ദൈവം അത്രമാത്രം പവർഫുള്ളാണ്. ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുവാൻ ഒരു ശക്തിക്കും കഴിയില്ല. പിശാചിന് അടുത്ത് വരാൻ, ദൈവത്തിൻ്റെ അടുത്ത് വരാൻ കഴിയില്ല. ദൈവം വസിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു പിശാചും കടന്നു വരികയില്ല, ഒരു പൈശാചിക പ്രവണതകളും അവനെ ഏശില്ല. എപ്പോഴാണ് പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളിൽ നിരതമാകുന്നത്? നാം നമ്മുടെ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുമ്പോഴോ വിശ്വാസത്തിൽ കുറവ് സംഭവിക്കുമ്പോഴോ ആണ്. നമ്മുടെ പ്രിയമുള്ളവരെ, ഈ നിത്യപ്രകാശമാകുന്ന മിശിഹായിലേക്ക് നമ്മൾ ഒന്നു ചേരാൻ തയ്യാറാകുമ്പോൾ, ആ മിശിഹായിലേക്ക് നമ്മൾ തിരിഞ്ഞിരിക്കുമ്പോൾ, മിശിഹായിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ, സർവ്വ പൈശാചിക ബന്ധനങ്ങളും സർവ്വ പിശാചുകളും നമ്മളിൽ നിന്നും ഓടിയകലും എന്നത് വളരെ വ്യക്തമായിട്ട് സുവിശേഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് നമുക്ക് പ്രാധാന്യം കൊടുക്കാം, പിശാചിനല്ല. പൈശാചിക പ്രവണതകളും പൈശാചിക ചിന്തകളുമൊക്കെ കടന്നു വരുന്നത് നമ്മൾ ദൈവത്തിൽ നിന്നും അകലുമ്പോഴാണ്, അല്ലെങ്കിൽ ദൈവവിശ്വാസം നമ്മളിൽ കുറയുമ്പോഴാണ്. അതുകൊണ്ട് സർവശക്തനായ ദൈവം നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച് നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മളെ തങ്ങും തളലുമായി വഴി നടത്തുന്ന നല്ലവനായ ദൈവം, സംരക്ഷകനായ ദൈവം കോട്ടയായി നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിന് ആരെ ഭയപ്പെടണം? പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും കഴിയുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാം. അതിനെ അതിജീവിച്ചുകൊണ്ട് മിശിഹായാകുന്ന നിത്യപ്രകാശത്തിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാനും ആ നീതി സൂര്യൻ്റെ പ്രകാശം നമ്മളിൽ പ്രശോഭിതമാകുവാനും ആത്മാർത്ഥമായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതുകൊണ്ട് പിശാചിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ, അന്ധവിശ്വാസങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ അകന്നു മാറി ഈശോയിലേക്ക് നടന്നടുത്തു വരുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള കൃപാവൃത്തനായി നീതിസൂര്യനായ മിശിഹായോട് പ്രാർത്ഥിക്കാം. നിത്യ ശോഭയാർന്ന മിശിഹായോട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.